എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു പൈനാപ്പിൾ കൊണ്ടുള്ളൊരു ജാം ഉണ്ടാക്കാം കേട്ടോ. അതിന് ഞാൻ ഒരു പൈനാപ്പിൾ തൊലിയൊക്കെ ചെത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ കറുപ്പ് കൂടെ പൊക്കിയിട്ട് ഇവിടെ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് വെച്ചതാണിത്. അതിനെ നമുക്ക് ജ്യൂസ് അടിച്ച് എടുക്കണം. എന്താ ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറേ ചെറിയ അളവിൽ വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചെറുനാരങ്ങാ നീരാണ്. ഒരു 1.5 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങാ നീര് വേണം. പിന്നെ പൈനാപ്പിൾ എസൻസ് ആണത്, നിർബന്ധമല്ല, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പഞ്ചസാര വേണം. പിന്നെ ഇത് ജ്യൂസ് ഒന്ന് അളന്നെടുക്കാം ഒരു കപ്പും. നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അളന്നൊഴിക്കുക. 3 കപ്പ് ജ്യൂസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സ്റ്റൗ കത്തിക്കുക. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അത് നന്നായി കുറുകി വരണം. കുറുകി വന്നിട്ട് നമുക്ക് പഞ്ചസാര ഇടാൻ പറ്റുള്ളൂ. ആ ഇപ്പം അത് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമുക്ക് 2 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ പൈനാപ്പിൾ എടുത്ത പൈനാപ്പിളും മധുരം കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ അത്ര ഇട്ടത്. നിങ്ങൾക്ക് നിങ്ങളെ മധുരത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. എന്തായാലും ഒരു 1.5 കപ്പൊക്കെ വേണ്ടി വരും. പക്ഷേ ഇത് പൈനാപ്പിളിൻ്റെ മധുരക്കുറവ് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്ര കൂടുതൽ ചേർത്തത്. നന്നായി കുറുകട്ടെ. നന്നായി കുറുകി വന്നിട്ടുണ്ട് ഇപ്പോൾ ഇത്. നമുക്ക് പൈനാപ്പിളിൻ്റെ എസൻസ് ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ച ചെറുനാരങ്ങാ നീരും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു ചെറിയൊരു പ്ലേറ്റിലേക്ക് ഒരു ഡ്രോപ്പ് ഉറ്റിച്ച് കൊടുത്തു നോക്കാം, അത് ആയിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടി. ആ പ്ലേറ്റിൽ ഒഴിച്ച് കഴിയുമ്പം, പ്ലേറ്റ് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഒന്ന് പ്ലേറ്റിൽ നിന്ന് ചിരിച്ച് വെച്ച് നോക്കിയാൽ അറിയാം. അത് ഒഴുകി വരുന്നുണ്ടെങ്കിൽ അത് ആയിട്ടില്ല, അത് അവിടെ തന്നെ നിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അത് ആയിട്ടുണ്ടെന്ന് അർത്ഥം. അപ്പോൾ അത് ആയിട്ടുണ്ട്. നമ്മളിതാ ചൂടോടുകൂടി തന്നെ അത് ചില്ലിൻ്റെ കുപ്പിയിലേക്ക് ആക്കുക. അടിയിലൊരു മരക്കഷ്ണം വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ഒരു ബോട്ടിലൊരു സ്പൂൺ ഇട്ടിട്ട് അത് ഒഴിക്കുകയാണെങ്കിൽ ഒരിക്കലും ബോട്ടിൽ പൊട്ടിപ്പോവില്ല. നിങ്ങൾക്ക് ചൂടോടെ തന്നെ ഒഴിച്ചു വെക്കാം. ഇപ്പോൾ തണുത്തതിന് ശേഷം നമ്മളത് ബ്രെഡിനകത്ത് തേച്ച് നോക്കി അതാ ബ്രെഡ് കട്ട് ചെയ്തു. നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല സീസണല്ലേ പൈനാപ്പിളിൻ്റെ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.